ആലപ്പുഴ ജില്ലയുടെ തെക്കേയറ്റത്ത് കായംകുളം കൃഷ്ണപുരത്തുള്ള കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിന്റെ പ്രാദേശിക കേന്ദ്രത്തിനോടനുബന്ധിച്ചാണ് ICAR ആലപ്പുഴ ജില്ലാ കൃഷി വിജ്ഞാന കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഭാരതീയ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ കീഴിൽ 2000 ഒരു പദ്ധതിയായി ആരംഭിച്ച ഈ കേന്ദ്രം 2004 മുതൽ പൂർണ്ണ വിധത്തിലുള്ള കൃഷി വിജ്ഞാന കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്നു. കൃഷിയിലും അനുബന്ധ മേഖലകളിലും നൂതനവും പ്രദേശത്തിന് അനുയോജ്യവുമായ സാങ്കേതിക വിദ്യകൾ പങ്കാളിത്ത ഗവേഷണത്തിലൂടെയും വിവിധ പ്രദർശന പരിപാടികളിലൂടെയും കർഷകരിലെത്തിച്ച് ജില്ലയുടെ കാർഷിക വിജ്ഞാന വിഭവ കേന്ദ്രമായി മാറിയിരിക്കുന്നു ഈ കേന്ദ്ര സർക്കാർ സ്ഥാപനം. കാർഷിക അനുബന്ധ മേഖലകളിലെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളെ കർഷകരിലേക്ക് എത്തിക്കുക എന്ന ഉത്തരവാദിത്വമാണ് കൃഷി വിജ്ഞാന കേന്ദ്രങ്ങളിലൂടെ ഭാരതീയ കാർഷിക ഗവേഷണ കൗൺസിൽ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിനായി കൃഷിയുടെ പരീക്ഷണങ്ങൾ, മുൻനിര പ്രദർശനത്തോട്ടങ്ങൾ, പരിശീലന പരിപാടികൾ കൂടാതെ ധാരാളം വിജ്ഞാനവ്യാപന പ്രവർത്തനങ്ങളും കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ നടത്തി വരുന്നുണ്ട്. ജില്ലയുടെ വിഭവ വിജ്ഞാന കേന്ദ്രമായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. കേന്ദ്ര സംസ്ഥാന സർക്കാർ ഏജൻസികളുമായി സഹകരിച്ചുകൊണ്ട് ആലപ്പുഴ ജില്ലയിൽ ഈ മേഖലയിൽ ധാരാളം മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ നമ്മുടെ കൃഷി വിജ്ഞാന കേന്ദ്രത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രാദേശികമായി കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾക്ക് നൂതനവും ശാസ്ത്രീയവുമായ പരിഹാര മാർഗങ്ങൾ കർഷക പങ്കാളിത്തത്തോടെ പരീക്ഷിച്ച് അനുയോജ്യമായവ കർഷകർക്കും വിജ്ഞാന വ്യാപന പ്രവർത്തകർക്കും പകർന്നു നൽകുക എന്നതാണ് കൃഷി വിജ്ഞാന കേന്ദ്രങ്ങളുടെ പ്രധാന പ്രവർത്തനം. ഇതിനാവശ്യമായ പ്രവർത്തനങ്ങൾക്കൊപ്പം കർഷകർക്കും ഗ്രാമീണ യുവജനങ്ങൾക്കുമായി കൃഷിയിലും അനുബന്ധ മേഖലകളിലും വിവിധ വിഷയങ്ങളിൽ തൊഴിലധിഷ്ഠിത പരിശീലനങ്ങൾ, കൃഷിയുടെ പാഠശാലകൾ, സെമിനാറുകൾ, പ്രദർശനങ്ങൾ എന്നിവയും കൃഷി വിജ്ഞാന കേന്ദ്രം സംഘടിപ്പിക്കുന്നു. കാർഷിക മേഖലയിലെ വിവിധ സാങ്കേതിക വിദഗ്ധരുടെ സേവനം KVK എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കൃഷി വിജ്ഞാന കേന്ദ്രങ്ങളിൽ ലഭ്യമാണ്. വിളപരിപാലനം, കീടശാസ്ത്രം, സസ്യരോഗശാസ്ത്രം, മണ്ണ് പരിപാലനം, മൃഗപരിപാലനം, ഭക്ഷ്യ സംസ്കരണം എന്നീ വിഷയങ്ങളിലെ സാങ്കേതിക വിദഗ്ധരുടെ സേവനം ആലപ്പുഴ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ ലഭ്യമാണ്. 2 ദശാബ്ദത്തോളം പ്രവർത്തന പാരമ്പര്യമുള്ള ഈ കൃഷി വിജ്ഞാന കേന്ദ്രം ജില്ലയുടെ കാർഷിക അഭിവൃദ്ധിക്കും അനുബന്ധ മേഖലയുടെ വികസനത്തിനും നൽകിയ സംഭാവനകൾ വളരെ വലുതും സമഗ്രവുമാണ്. നാളികേര കൃഷിയിൽ തേങ്ങയുടെ ഉൽപ്പാദനവും ഉൽപ്പാദനക്ഷമതയും വർദ്ധിപ്പിക്കാനുള്ള നിരവധി സാങ്കേതിക വിദ്യകൾ കർഷകരിലെത്തിക്കാൻ KVK ആയിട്ടുണ്ട്. ട്രൈക്കോഡെർമ ഉപയോഗിച്ച് ജൈവിക മാർഗത്തിലൂടെ തെങ്ങിന്റെ ചെന്നീരൊലിപ്പ് നിയന്ത്രണ വിധേയമാക്കാനുള്ള സാങ്കേതിക വിദ്യ കർഷക സഹകരണത്തോടെ KVK വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. തെങ്ങിന്റെ പ്രധാന കീടങ്ങളെയും രോഗങ്ങളെയും അവയുടെ നിയന്ത്രണ മാർഗങ്ങളെയും കുറിച്ച് കർഷകർക്ക് പ്രായോഗിക അറിവ് പകർന്നു നൽകാനായി കൃഷിയുടെ പാഠശാല എന്ന നൂതന വിജ്ഞാന വ്യാപന രീതി KVK സവിശേഷ പ്രവർത്തനമാണ്. ചെറുകിട നാളികേര കർഷകരുടെ വരുമാന വർദ്ധനവിനായി മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണത്തിൽ പരിശീലനങ്ങളും KVK നൽകി വരുന്നു. ഇത്തരം പരിശീലനങ്ങൾ ലഭ്യമായ സംസ്ഥാനത്തെ വളരെ ചുരുക്കം KVKകളിൽ ഒന്നാണ് ഇത്. ഉരുക്കു വെളിച്ചെണ്ണ, വിനാഗിരി, ശീതള പാനീയങ്ങൾ, ബേക്കറി ഉൽപ്പന്നങ്ങൾ, കറിക്കൂട്ടുകൾ തുടങ്ങി 25 വിവിധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനുള്ള പരിശീലനങ്ങൾ ഇവിടെ നൽകി വരുന്നു. ഈ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായ ചെറുകിട യന്ത്രങ്ങളും കർഷകർക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനോടകം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 2500 പരം കർഷകരും യുവതി യുവാക്കളും ഈ പരിശീലന പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. പരിശീലനവും തുടർന്നുള്ള സാങ്കേതിക സഹായവും കൊണ്ട് 50 സംരംഭകർ നാളികേര ഉൽപ്പന്ന നിർമ്മാണത്തിൽ വ്യാപൃതരാണ്. കൃഷിരീതികൾ കൊണ്ടും വയലേലകളുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥിതി കൊണ്ടും വളരെ പ്രത്യേകതയുള്ളതാണ് കുട്ടനാട്ടിലെ നെൽകൃഷി. കുട്ടനാട്ടിലെ നെൽകൃഷി ലാഭകരവും അതോടൊപ്പം പരിസ്ഥിതി സൗഹാർദ്ദവും ആയാസരഹിതവുമാക്കാനുള്ള വിവിധ പദ്ധതികൾ കൃഷി വിജ്ഞാന കേന്ദ്രം നടപ്പിലാക്കുന്നു. നെൽകൃഷിയിൽ വിത്തിന്റെ അളവ് 1/4 കുറയ്ക്കാനുതകുന്ന വിതയന്ത്രം കുട്ടനാട്ടിന്റെ വിവിധ പ്രദേശങ്ങളിൽ അവതരിപ്പിച്ച് കർഷക വിശ്വാസം നേടിയെടുക്കാൻ KVK കഴിഞ്ഞു. ഇന്ന് ഈ വിത്തിടിയിൽ രീതി ഒട്ടനവധി കർഷകർ സ്വമേധയാ ഏറ്റെടുത്തിരിക്കുന്നു. നെൽവയലുകളിലും മറ്റ് കൃഷിയിടങ്ങളിലും പുളിരസം നിയന്ത്രിക്കാനായി ഡോളമൈറ്റിന്റെ ഉപയോഗം സാർവത്രികമാക്കാൻ വിവിധ പ്രവർത്തനങ്ങളിലൂടെ സാധിച്ചു. നെൽകൃഷിയിൽ ഡോളമൈറ്റിന്റെ ഉപയോഗം മൂലം രാസവള പ്രയോഗം 10 മുതൽ 15% വരെ കുറയ്ക്കാനും അതേസമയം വിളവ് 18% വരെ വർദ്ധിപ്പിക്കാനും കഴിഞ്ഞു. നെൽകൃഷിയിലെ മുഖ്യ ശത്രുക്കളായ ഓല ചുരുട്ടി, തണ്ടുതുരപ്പൻ എന്നിവയുടെ ജൈവിക നിയന്ത്രണത്തിനായി ട്രൈക്കോ കാർഡുകളുടെ ഉപയോഗം കർഷകർക്ക് പരിചയപ്പെടുത്തിയതും കൃഷി വിജ്ഞാന കേന്ദ്രമാണ്. രോഗങ്ങൾക്കെതിരെ മുൻകരുതലായി സ്യൂഡോമോണസ് ഫ്ലൂറസൻ എന്ന ജൈവമിത്ര ബാക്ടീരിയയുടെ പ്രയോഗരീതികൾ
നെൽകർഷകർക്കിടയിൽ പ്രചരിപ്പിക്കാനും KVK വിവിധ പ്രവർത്തനങ്ങൾ വഴി സാധിച്ചിട്ടുണ്ട്. സുഗന്ധവ്യഞ്ജന വാണിജ്യ രംഗത്തും കൃഷിയിലും ഒരു കാലത്ത് രാജ്യാന്തര പ്രശസ്തി നേടിയിരുന്ന ആലപ്പുഴയിൽ ഇഞ്ചി മഞ്ഞൾ എന്നിവയുടെ കൃഷി വ്യാപിപ്പിക്കാനും KVK ശ്രദ്ധ വയ്ക്കുന്നു. ഇതിനായി അനവധി കൃഷിയുടെ പരീക്ഷണങ്ങളും മുൻനിര പ്രദർശന പരിപാടികളും സംഘടിപ്പിച്ചു. അത്യുൽപാദന ശേഷിയുള്ള മഞ്ഞൾ ഇനങ്ങളായ പ്രതിഭ, പ്രഗതി, ആലപ്പി സുപ്രീം, ഇഞ്ചിയിൽ വരദ, മഹിമ, രജത എന്നിവയും ജില്ലയിലെ കർഷകർക്ക് പരിചയപ്പെടുത്തി. ആസൂത്രിതവും ചിട്ടയായുമുള്ള വിജ്ഞാനവ്യാപന പ്രവർത്തനങ്ങൾ വഴി ഇഞ്ചി മഞ്ഞൾ വിളകളുടെ വിസ്തൃതി ജില്ലയിൽ 30% വരെ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത് കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ പ്രധാന നേട്ടങ്ങളിൽ ഒന്നാണ്. മഞ്ഞൾ, ഇഞ്ചി, കുടംപുളി തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കാര്യക്ഷമമായ ഉൽപാദനം, സംസ്കരണം, വിപണനം എന്നിവ ലക്ഷ്യമാക്കി നബാർഡിന്റെ സഹായത്തോടെ KVK നേതൃത്വത്തിൽ ഒരു കർഷക കമ്പനിയും ഇന്ന് നിലവിലുണ്ട്. ആയിരക്കണക്കിന് കർഷകർക്കും അതോടൊപ്പം ഉപഭോക്താക്കൾക്കും വിശ്വാസത്തിന്റെ പ്രതീകമായി മാറിയിരിക്കുന്നു ഓണാട്ടുകര സുഗന്ധവ്യഞ്ജന കർഷക ഉൽപാദക കമ്പനി. ഏതു വിളയുടെ ആരോഗ്യവും അത് വളരുന്ന മണ്ണിലെ വിവിധ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. മണ്ണിലെയും ജലസേചനത്തിനായി ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെയും ഗുണനിലവാരവും പോഷക ഘടകങ്ങളും അറിയുന്നതിനായി മണ്ണ് പരിശോധന ആവശ്യമാണ്. കർഷകർക്ക് അവരുടെ കൃഷിയിടത്തെ മണ്ണും ജലവും ശാസ്ത്രീയമായി പരിശോധിക്കാനുള്ള സംവിധാനം കൃഷി വിജ്ഞാന കേന്ദ്രത്തിലുണ്ട്. പരിശോധനാഫലം കൃത്യമായി തന്നെ താമസം വിന കർഷകർക്ക് നൽകുന്നു. മണ്ണ് പരിപോഷണ കാർഡ് മുഖേന വിളകൾക്ക് നൽകേണ്ട വളങ്ങളും അവയുടെ തോതും മനസ്സിലാക്കാൻ സാധിക്കും. ഈ സേവനം തികച്ചും സൗജന്യമാണ്. വിളകൾക്കുണ്ടാകുന്ന കീടരോഗബാധ കർഷകർക്ക് തലവേദനയാണ്. ഇവയ്ക്കുള്ള പരിഹാര നിർദ്ദേശങ്ങൾ കർഷകർക്ക് KVK പ്രവർത്തിക്കുന്ന ആഗ്രോ ക്ലിനിക്, ഹെൽപ്പ് ലൈൻ എന്നിവ മുഖേന തേടാവുന്നതാണ്. ആവശ്യഘട്ടങ്ങളിൽ കൃഷിയിടം സന്ദർശിച്ചും പരിഹാരം നിർദ്ദേശിക്കാറുണ്ട്. കൃഷിരീതികൾ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതിനൊപ്പം മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണ സാങ്കേതിക വിദ്യ സ്വായത്തമാക്കാനും കർഷകർക്കും മറ്റുള്ളവർക്കും ആശ്രയ കേന്ദ്രമായി ഈ KVK നിലകൊള്ളുന്നു. സംസ്ഥാന ഫലമായ ചക്കയിൽ നിന്നുള്ള ഏകദേശം 50 ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനുള്ള പ്രായോഗിക പരിശീലനങ്ങൾ ഇവിടെ നിന്നും നൽകുന്നു. കൂടാതെ പച്ചക്കറി വിളകളായ മത്തൻ, വെള്ളരി, വഴുതന, തക്കാളി, ഫലവർഗ്ഗങ്ങളായ മാങ്ങ, നെല്ലിക്ക, കൈതച്ചക്ക, മുന്തിരി എന്നിവയിൽ നിന്നെല്ലാമുള്ള ഉൽപ്പന്ന നിർമ്മാണ സാങ്കേതിക സഹായം KVK ലഭ്യമാണ്. സംസ്ഥാന തലത്തിൽ തന്നെ അറിയപ്പെടുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്ന പരിശീലന കേന്ദ്രമായി ഇന്ന് KVK മാറിയിരിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെയുള്ള ഭക്ഷ്യ സംസ്കരണ കാർഷിക ഉൽപ്പന്ന മൂല്യവർദ്ധനവിനായുള്ള നൂതന യന്ത്ര സംവിധാനങ്ങളോടെയുള്ള പരിശീലന കേന്ദ്രം ഇവിടെ സജ്ജമായിരിക്കുന്നു. മൃഗസംരക്ഷണ മേഖലയിലും പ്രയോജനകരമായ ഒട്ടനവധി സാങ്കേതിക വിദ്യകൾ ആലപ്പുഴ ജില്ലാ കൃഷി വിജ്ഞാന കേന്ദ്രം കർഷകർക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കന്നുകാലികൾക്കായി റബ്ബർ മാറ്റ്, സമ്പൂർണ്ണ മിക്സ്ഡ് റേഷൻ, കന്നുകാലികളിൽ മതിക്രമം കൃത്യമായി അറിയാനുള്ള ക്രിസ്റ്റോസ്കോപ്പ്, CIDR എന്ന ഹോർമോൺ ഉപയോഗം, രോഗവാഹകരായ പ്രാണികളെ അകറ്റാൻ പൂവത്തെണ്ണ, അങ്ങനെ നീളുന്നു സാങ്കേതിക വിദ്യയുടെ പട്ടിക. ഇത്തരം സാങ്കേതിക വിദ്യകൾ അനുവർത്തിക്കുക വഴി പാലുൽപാദനവും മൃഗങ്ങളിലെ രോഗപ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കാനായതായി കർഷകർ വിലയിരുത്തുന്നു. ജില്ലയിലെ കോഴി വളർത്തൽ രംഗത്ത് സമൂലമായ പരിവർത്തനം KVK ഇടപെടൽ മൂലം ഉണ്ടായിട്ടുണ്ട്. വീട്ടുവളപ്പിലെ കോഴി വളർത്തലിലും വാണിജ്യാടിസ്ഥാനത്തിലുള്ള കോഴി വളർത്തലിലും നടത്തിയ വിവിധങ്ങളായ സാങ്കേതിക ഇടപെടലുകൾ മുഖേനയാണ് ഈ പരിവർത്തനങ്ങൾ കൈവരിച്ചത്. മേന്മയേറിയ മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ പ്രതിരോധ കുത്തിവയ്പ്പുകൾക്ക് ശേഷം കർഷകർക്ക് മിതമായ നിരക്കിൽ സ്ഥിരമായി നൽകി വരുന്നു. തന്മൂലം രോഗബാധയേറ്റ് കുഞ്ഞുങ്ങൾ ചത്തുപോകുന്ന അവസ്ഥയ്ക്ക് അറുതി വരുത്താനായി. ഇതിനോടകം 70,000 ഗ്രാമശ്രീ, ഗ്രാമപ്രിയ, ഗ്രാമലക്ഷ്മി, BV 380, കരിങ്കോഴി എന്നീ ഇനം കോഴിക്കുഞ്ഞുങ്ങളെ 2,000+ കർഷകർക്കായി ലഭ്യമാക്കിയിട്ടുണ്ട്. കോഴി വളർത്തലിലെ നൂതന സാങ്കേതിക വിദ്യകൾ പരീക്ഷിക്കാനും വിജയമായവ പ്രചരിപ്പിക്കാനും ഈ കൃഷി വിജ്ഞാന കേന്ദ്രം മുന്നിൽ തന്നെയുണ്ട്. കോഴി വസന്തയ്ക്കെതിരെയുള്ള പെല്ലറ്റ് വാക്സിൻ, കൂടുതൽ കോഴി, താറാവ് എന്നിവയെ വാക്സിൻ ചെയ്യാൻ കഴിയുന്ന ഓട്ടോമാറ്റിക് വാക്സിനേറ്റർ, മാംസ്യസമ്പുഷ്ടമായ ഫിഷ് സൈലേജ് എന്ന കോഴിത്തീറ്റ നിർമ്മാണം, വെള്ളപ്പൊക്കത്തിലും കോഴി വളർത്തൽ സാധ്യമാക്കുന്ന കോഴിക്കൂടുകൾ എന്നിവ അവയിൽ ചിലതു മാത്രം. കൃഷിയുടെ അവശിഷ്ടങ്ങളായി കരുതുന്ന വൈക്കോൽ, വാഴപ്പോള, തെങ്ങിന്റെ മടൽ എന്നിവ പോലും വരുമാന മാർഗമാക്കി മാറ്റാനുള്ള വിദ്യകളും KVK പക്കലുണ്ട്. ഈ അവശിഷ്ടങ്ങൾ ഉപയോഗിച്ച് പോഷക സമൃദ്ധമായ കൂൺ ഉൽപ്പാദിപ്പിക്കാനും അതുവഴി മികച്ച വരുമാനം നേടാനുമുള്ള വിവിധ പരിശീലനങ്ങളും എല്ലാവിധ തുടർ സഹായങ്ങളും ഇവിടെ നിന്നും നൽകി വരുന്നു.
കൂൺ ഉൽപ്പാദനത്തിന് പുറമെ കൂൺ വിത്തുൽപാദനം, ഉപയോഗശേഷമുള്ള കൂൺ ബെഡിൽ നിന്നും കമ്പോസ്റ്റ് നിർമ്മാണം എന്നിവയ്ക്കും പരിശീലനങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. 4000 യുവതി യുവാക്കൾ ഇതിനോടകം ഈ വിഷയങ്ങളിൽ പരിശീലനം നേടിയിട്ടുണ്ട്. KVK സാങ്കേതിക പിൻബലത്തിൽ കൂണിൽ നിന്നും വരുമാനവും അതുവഴി ജീവിതവും മെച്ചപ്പെടുത്തിയ ഒട്ടനവധി മാതൃകാ കർഷകർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുണ്ട്. സംയോജിത കൃഷിരീതികൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിലായി 20 സംയോജിത കൃഷി പ്രദർശന തോട്ടങ്ങൾ KVK നേതൃത്വത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നു. തെങ്ങ്, വാഴ, പച്ചക്കറികൾ, കിഴങ്ങു വർഗ്ഗങ്ങൾ തുടങ്ങിയ വിളകളും പശു, കോഴി, ആട്, താറാവ്, മീൻ വളർത്തൽ എന്നീ കാർഷിക അനുബന്ധ പ്രവർത്തനങ്ങളും ഈ കൃഷിരീതിയുടെ ഭാഗമാണ്. നിർദ്ദിഷ്ട പ്രവർത്തനങ്ങൾക്ക് പുറമെ ഒട്ടനവധി കേന്ദ്ര സംസ്ഥാന പദ്ധതികളും KVK ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നുണ്ട്. ഭാരതീയ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ അഭിമാന പദ്ധതിയായ കാലാവസ്ഥാനുസൃത കൃഷി സമ്പ്രദായങ്ങളുടെ ദേശീയ പദ്ധതി, സംസ്ഥാന ആസൂത്രണ ബോർഡ്, സംസ്ഥാന കൃഷി വകുപ്പ് എന്നിവയുടെ പദ്ധതികളായ മണ്ണ് പരിശോധനാടിസ്ഥാനത്തിലുള്ള വിളകളുടെ പോഷക പരിപാലനം, നാളികേരത്തോട്ടങ്ങളിൽ നിന്നുള്ള വരുമാന വർധനവിനായി സമീകൃത പരിപാലനം, വിള ആരോഗ്യ പരിപാലനം എന്നിവയും ഈ കേന്ദ്രം ഏറ്റെടുത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. സാർത്ഥകമായ ഇത്തരം പ്രവൃത്തികളുടെ അംഗീകാരമായി 2017 സോൺ 11 മികച്ച KVK പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ കൃഷിവിജ്ഞാൻ പുരസ്കാരം ഈ കൃഷിവിജ്ഞാന കേന്ദ്രത്തെ തേടിയെത്തി. പങ്കാളികളായ കർഷകരുടെയും അതുപോലെ വിവിധ സംസ്ഥാന കേന്ദ്ര ഏജൻസികളുടെയും വകുപ്പുകളുടെയും സഹായത്തോടുകൂടി ഈ മേഖലയിൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് എല്ലാവരോടും ഞങ്ങൾ കൃതാർത്ഥരാണ്. വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളിലൂടെ ജില്ലയിലെ കർഷകരുടെ സമഗ്ര പുരോഗതി ലക്ഷ്യമാക്കിക്കൊണ്ട് കർഷകരുടെയും മറ്റ് സഹോദര സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ ഈ സ്ഥാപനം പ്രവർത്തനം തുടരുകയാണ്.